ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. ഞാനൊരു സാധനം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, ഇത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞൊട്ടാഞ്ഞൊടി എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതുണ്ടോ, ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കായ പോലെ ആട്ടോ കിട്ടണേ. അപ്പോൾ ഇത് പഴുത്തിട്ടുണ്ട്, ഇത് കഴിക്കാൻ പറ്റും. ഇത് ഒരു കുഞ്ഞ് തക്കാളിയൊക്കെ ഇല്ലേ, നമ്മുടെ തക്കാളിയുടെ ടേസ്റ്റ് ആട്ടോ ഇതിന് വരുന്നത്. നമ്മുടെ ഞൊട്ടാഞ്ഞൊടിന് അല്ലെങ്കിൽ നമ്മുടെ ഗോൾഡൻ ബെറി എന്ന് പറയുന്നത് നമ്മുടെ ടൊമാറ്റോയുടെ, നമ്മുടെ തക്കാളിയുടെ ഫാമിലിയിലുള്ളതാണ്. ഇങ്ങനെയാട്ടോ അത് ഇരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാട്ടോ നമ്മുടെ കായ ഇരിക്കുന്നത്. തക്കാളിയുടെ ഒരുവിധം സാമ്യമായിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഇതിനുള്ളത്. ഇതിൻ്റെ ഇളം പ്രായത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ ചെറിയ കയ്പൊക്കെ തോന്നും, എങ്കിലും പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇത് പണ്ടൊക്കെ ഒത്തിരി കാണാനുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതങ്ങനെയൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിന് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ. ടാറ്റാ.